ഹലോ ആൻഡ് വെൽക്കം ഗൈസ്. ഇതാണ് നമ്മുടെ ഷോപ്പ് ശിവശക്തി ഓട്ടോമൊബൈൽസ്. നമ്മുടെ ഷോപ്പ് തുടങ്ങിയിട്ട് ഏകദേശം 1.5 കൊല്ലമായിട്ടുള്ളൂ. ദ കംപ്ലീറ്റ് കാർ കെയർ യൂണിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റീസ്റ്റോറേഷൻ തൊട്ട് ഫൈനൽ ടച്ച് വരെ നമ്മുടെ ഷോപ്പിൽ ചെയ്യുന്നുണ്ട്. സോ കൂടുതൽ റീസ്റ്റോറേഷന് വേണ്ടിയിട്ടുള്ള വർക്കാണ് വരുന്നത്. ഓൾഡ് മോഡൽ മാരുതി 800, അതേപോലെ തന്നെ ഇന്നോവ, ബെൻസ് ഓൾഡ് മോഡൽ വരുന്നുണ്ട്, ഷവർലെറ്റ് ടവേര, അതേപോലെ തന്നെ ഒട്ടുമിക്ക വണ്ടികൾ നമ്മുടെ ഷോപ്പിൽ വരുന്നുണ്ട്. സോ നമ്മൾ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോ നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ട്രിവാൻഡ്രത്ത് ശാന്തിപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജ് മാത്രമേ കറൻ്റ്ലി ഉണ്ടായിരുന്നുള്ളൂ. സോ നമ്മൾ യൂട്യൂബ് ചാനലും കൂടി നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഓട്ടോമോട്ടീവ് കണ്ടൻറ്റ്സ് നമ്മൾ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ എല്ലാവരും കാണാൻ മറക്കരുത്. സോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ടിൽ ദെൻ സ്റ്റേ ട്യൂൺഡ് അറ്റ് ശിവശക്തി ഓട്ടോമൊബൈൽസ്.